കുറച്ചു കാലമായി മാധ്യമങ്ങളിലൂടെ ഉയർന്നു കേൾക്കുന്ന ഒരു പദമാണ് ഏകീകൃത സിവിൽ കോഡ്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇതിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഒക്കെ ഉണ്ട്. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ നിയമങ്ങളും ഏതു മതവിശ്വാസികൾക്കും ഒരുപോലെയാണ്. സിവിൽ, ക്രിമിനൽ, മോട്ടോർ വാഹന നിയമങ്ങളുടെ എല്ലാം കാര്യം ഇതുപോലെ തന്നെയാണ്. എന്നാൽ വ്യക്തി നിയമങ്ങൾ ഓരോ മതസ്ഥർക്കും വ്യത്യസ്തമാണ്. അതായത് വിവാഹമോചനം, സ്വത്തവകാശം തുടങ്ങിയവയൊക്കെ സംബന്ധിച്ച നിയമങ്ങൾ ഓരോ മതത്തിനും വെവ്വേറെയാണ്. ഉദാഹരണത്തിന്, ഇസ്ലാം മതം അനുശാസിക്കുന്ന നിയമപ്രകാരം ഒരു വ്യക്തിക്ക് 4 വിവാഹം വരെ കഴിക്കാം. എന്നാൽ ഹിന്ദു നിയമത്തിൽ ഒരാൾക്ക് 1 വിവാഹം മാത്രമേ നിയമപരമായി കഴിക്കാനാകൂ. ഹിന്ദു വ്യക്തി നിയമങ്ങൾ ഇതിനോടകം തന്നെ നിരവധി തവണ പരിഷ്കരിക്കുകയും കൂട്ടിച്ചേർക്കലുകൾ നടത്തുകയും ഒക്കെ ചെയ്തു വരുന്നു. ഇനിയും പലതും പരിഗണനയിലുമാണ്. എന്നാൽ ഇസ്ലാം മതത്തിലേക്ക് വരികയാണെങ്കിൽ ഇസ്ലാം ശരീഅത്ത് നിയമങ്ങളിൽ കാര്യമായ പരിഷ്കരണങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പലവിധ പ്രശ്നങ്ങൾ കാരണം ഇതിന്നും ഒരു മാറ്റവുമില്ലാതെ തുടരുന്നു. ഏകീകൃത പൗര നിയമം എന്ന ആശയം ഉയർന്നു കേട്ടപ്പോഴൊക്കെ മുസ്ലിം യാഥാസ്ഥിതിക വിഭാഗങ്ങൾ അതിനെ പല വിധത്തിൽ പ്രതിരോധിച്ചു വരുന്നു. മുസ്ലിം വ്യക്തി നിയമങ്ങളിൽ പരിഷ്കാരങ്ങൾ വരുത്തി ഏകീകൃത സിവിൽ കോഡ് എന്ന ആശയം നടപ്പിലായാൽ മുസ്ലിങ്ങളുടെ മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടും, മുസ്ലിങ്ങളുടെ സാംസ്കാരിക സ്വത്വം നഷ്ടപ്പെടും, മുസ്ലിങ്ങളിൽ ഹിന്ദു കോഡ് അടിച്ചേൽപ്പിക്കുന്ന ഏകീകൃത പൗരത്വ നിയമം ബഹുസ്വരത തകർക്കും എന്നിങ്ങനെയൊക്കെയാണ് ഈ കൂട്ടർ ഉയർത്തുന്ന വാദമുഖങ്ങൾ. എന്നാൽ മതവിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും ഏകീകരണമല്ല, പൗര നിയമങ്ങളുടെ ഏകീകരണമാണ് സിവിൽ കോഡ് കൊണ്ട് ലക്ഷ്യമിടുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ മറുവാദം. ഇസ്ലാം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകളിലോ വ്രതാനുഷ്ഠാനത്തിലോ ഹജ്ജ്, സക്കാത്ത് തുടങ്ങിയ ഒരു കർമ്മങ്ങളിലും പൊതു പൗര നിയമം കൈകടത്തുന്നേയില്ല എന്നും സർക്കാർ കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നു. എന്നാൽ ചില മുസ്ലിം യാഥാസ്ഥിതിക സംഘടനകൾ ഈ വസ്തുതകളൊന്നും മനസ്സിലാക്കാതെ പൗര നിയമങ്ങളുടെ ഏകീകരണം മുസ്ലിം മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുമെന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുന്നു. ഇസ്ലാം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകളിലോ വ്രതാനുഷ്ഠാനത്തിലോ ഹജ്ജ്, സക്കാത്ത് തുടങ്ങിയ ഒരു കർമ്മങ്ങളിലും പൊതു പൗര നിയമം കൈകടത്തുന്നേയില്ല എന്നും സർക്കാർ കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നു. എന്നാൽ ചില മുസ്ലിം യാഥാസ്ഥിതിക സംഘടനകൾ ഈ വസ്തുതകളൊന്നും മനസ്സിലാക്കാതെ പൗര നിയമങ്ങളുടെ ഏകീകരണം മുസ്ലിം മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുമെന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുന്നു എന്നാണ് ഏകീകൃത സിവിൽ കോഡിനെ അനുകൂലിക്കുന്നവരുടെ വാദം. വ്യക്തികളുടെ വിവാഹമോചനം, പാരമ്പര്യ സ്വത്ത്, ദത്ത്, ജീവനാംശം തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം പൊതുവായ നിയമം കൊണ്ടുവരേണ്ടത് ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളിലെ 44-ാം വകുപ്പ് അനുസരിച്ച് കേന്ദ്ര ഭരണകൂടത്തിൻ്റെ കടമയായാണ് കണക്കാക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ വിവാഹങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന നിയമം പോലെ തന്നെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിൽ വന്നാലും ന്യൂനപക്ഷങ്ങളുടെ മതപരമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും ഈ നിയമം കൊണ്ട് ശിഥിലമാകില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. നിലവിൽ ഇന്ത്യയിൽ ഗോവയിൽ മാത്രമാണ് സിവിൽ കോഡ് നിയമം മൂലം പ്രാബല്യത്തിലുള്ളത്. 2022 മാർച്ചിൽ പുഷ്കർ സിംഗ് ധാമിയുടെ നേതൃത്വത്തിലുള്ള ഉത്തരാഖണ്ഡ് സർക്കാർ സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനായി ആലോചനകൾ തുടങ്ങിക്കഴിഞ്ഞു. ഏകഭാര്യത്വം, പിതൃസ്വത്തിൻ്റെ അനന്തരാവകാശത്തിൽ മക്കൾക്ക് ലിംഗവ്യത്യാസമില്ലാതെ തുല്യാവകാശം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന സിവിൽ നിയമം അധികം വൈകാതെ തന്നെ ഇന്ത്യയിൽ നടപ്പാക്കുമെന്ന് ഇന്ത്യ ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയും ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ ഈ സിവിൽ കോഡ് കൊണ്ട് എല്ലാ മതസ്ഥർക്കും പ്രയോജനം ഉണ്ടാകണം, നന്നായി ചിന്തിക്കണം, തിടുക്കപ്പെട്ട തീരുമാനങ്ങൾ എടുക്കരുതെന്നാണ് RSS അടക്കമുള്ള തീവ്ര വലതുപക്ഷ സംഘടനകളുടെ മുൻകാല പ്രസ്താവനകൾ.